സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 9 ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്, ഹോസ്ദുർഗ് താലൂക്കുകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ഇന്നലെ തുടങ്ങിയ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. പുഴകൾ കരകവിഞ്ഞതിനെ തുടർന്ന് തെക്കൻ പ്രദേശങ്ങളിൽ വ്യാപക കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നീലേശ്വരത്ത് കൂറ്റൻ മരം കടപുഴകി ക്ഷേത്രം ഭാഗികമായി തകർന്നു. പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ മിന്നൽ ചുഴലിയിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കൊച്ചി ഇടപ്പള്ളിയിൽ മരം റോഡിലേക്ക് വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. വടക്കൻ പറവൂരിൽ സബ് ട്രഷറി കെട്ടിടം തകർന്നു വീണു. കോഴിക്കോട് മഞ്ഞപ്പുഴയിൽ കാണാതായ യുവാവിനായി തെരച്ചിൽ പുനരാരംഭിച്ചു. അതേസമയം വയനാട്ടിൽ മഴ കുറഞ്ഞു. വെള്ളക്കെട്ട് രൂക്ഷമായ മേഖലകളിൽ നിന്ന് വെള്ളം ഇറങ്ങിത്തുടങ്ങി. തിരുവനന്തപുരം മരിയനാട് ശക്തമായ തിരയിൽപ്പെട്ട് മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പെരിങ്ങൽക്കുത്ത് ഡാം ഉടൻ തുറക്കും. കൂടുതൽ വിവരങ്ങളുമായി അല്ലമീൻ തിരുവനന്തപുരത്ത് നിന്ന്, അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന്, സുർജിത് അയ്യപ്പത്ത് വയനാട് നിന്ന്, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി, കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് എന്നിവരാണ് ചേരുന്നത്. ആദ്യം അല്ലമീനിലേക്ക്. അല്ലമീൻ, എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന മഴ മുന്നറിയിപ്പ്? വേണു, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ആ ന്യൂനമർദ്ദം ഇപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതിൻ്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ, അതായത് ഇന്ന്, നാളെയും മറ്റന്നാളും 3 ദിവസം സംസ്ഥാനത്ത് വ്യാപകമായുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രവചനം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമായിരിക്കും ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് 9 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. മലയോര മേഖലകളിലും ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം വലിയ രീതിയിലുള്ള കടലാക്രമണത്തിനും തിരമാലയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്നൊരു അറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ശക്തമായ കടലാക്രമണത്തിന് ഉൾപ്പെടെ സാധ്യതയുള്ളതുകൊണ്ട് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരികയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഒരു മഴ മുന്നറിയിപ്പുമില്ലാത്ത ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ശക്തമായ മഴ ഇല്ലെങ്കിൽ പോലും രാവിലെ മുതൽ നഗര ഗ്രാമ മേഖലകളിൽ ഒറ്റപ്പെട്ട മഴ തലസ്ഥാനത്തും പെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് കഠിനംകുളത്ത് മരിയനാട് മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് അപകടത്തിൽപ്പെട്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. 8 മത്സ്യത്തൊഴിലാളികളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ശക്തമായ തിരയിൽപ്പെട്ടാണ് ഈ ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന 8 മത്സ്യത്തൊഴിലാളികളെയും പരിക്കുകളോടെ രക്ഷപ്പെടുത്താനായിട്ടുണ്ട്. വേണം. ശരി, അരുൺ പൂപ്പറമ്പ ചേരുന്നു കാസർഗോഡ് നിന്നുള്ള വിവരങ്ങളുമായി. അരുൺ, എന്താണ് അവിടുത്തെ സാഹചര്യം? അരുൺ, എന്താണ് കാസർഗോട്ടെ സാഹചര്യം? ശക്തമായ പ്രതിഷേധമാണ് കാസർഗോഡ് തൃക്കണ്ണാട്. ഇപ്പോൾ ഉള്ളത് തൃക്കണ്ണാടാണ്. തൃക്കണ്ണാട് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, ഇന്നലെയും ഇത്തരത്തിലുള്ള പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. തൃക്കണ്ണാട് മഴ ശക്തമായ തുടർന്ന് രൂക്ഷമായ കടൽക്ഷോഭമാണ് ഉണ്ടാകുന്നത്. ഇതിൽ കൃത്യമായ നടപടി, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വീണ്ടും ഈ സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ നിരവധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഒത്തുചേർന്ന് ഇപ്പോൾ ഈ പാത ഇവർ ഉപരോധിക്കുകയാണ്. ഇന്നലെ വൈകിട്ടും ഇതിന് സമാനമായി ഇത്തരത്തിൽ പാത ഉപരോധിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പോലീസ് ഉൾപ്പെടെ ഇടപെട്ട് താൽക്കാലികമായി പാത ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വീണ്ടും പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ നിരവധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നേരത്തെ തന്നെ 2 വീടുകൾ, കഴിഞ്ഞ മഴ ശക്തമായി തുടർന്ന് 2 വീടുകൾ തകർന്നിരുന്നു. അതിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റ് ഈ ഇന്നലെ ഒരു കെട്ടിടവും ഇവിടെ കടൽക്ഷോഭം രൂക്ഷമായ തുടർന്ന് തകർന്നിരുന്നു. ഇപ്പോൾ പാത ഈ പാത ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉപരോധിക്കുകയാണ്. രണ്ടു ഭാഗത്തും, അതായത് സംസ്ഥാന പാതയാണ്, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന സംസ്ഥാന പാതയാണ്, ആ പാതയാണ് ഇപ്പോൾ ഉപരോധിക്കുന്നത്. വ്യാപകമായിട്ടുള്ള പ്രതിഷേധം തൃക്കണ്ണാട്, ഇന്നലെ മുതൽ തന്നെ പ്രതിഷേധമുണ്ട്. വാഹനങ്ങൾ കടത്തിവിടില്ല, ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരിട്ട് വരണമെന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ ആവശ്യം?
ഇത് ഇവിടെ പ്രതിഷേധം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 9 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹാർബറിന് വേണ്ടിട്ട് സർക്കാർ ഫണ്ട് അനുവദിക്കുകയും ഹാർബറിനുള്ള ആദ്യത്തെ ഒരു സർവേ ഇവിടെ നടത്തുകയും ചെയ്തു പക്ഷേ കഴിഞ്ഞ 9 വർഷമായി യാതൊരു നീക്കങ്ങളും ഇല്ല അത് തുടർ നടപടികളില്ല ഈ ഹാർബർ ഇല്ലാത്തതുകൊണ്ട് മത്സ്യബന്ധന സാമഗ്രികൾ തോണി അടക്കം വെക്കാനുള്ള സ്ഥലം ഇല്ല സൗകര്യങ്ങളില്ല കരയെടുത്തു പോവുകയാണ് എല്ലാ വർഷവും നാശനഷ്ടങ്ങൾ തെങ്ങ് പോകുന്നു വീട് പോകുന്നു അങ്ങനെ നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അതിനുള്ള പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തുന്ന ആളുകൾ ജില്ലാ കളക്ടർ നേരിട്ട് വരണമെന്നാണ് പറയുന്നത് ജില്ലാ കളക്ടർ ഇന്ന് 10 മണിക്ക് എത്താമെന്ന് സമ്മതിച്ചതാണ് അയാൾ ഇന്ന് 10 മണിക്ക് എത്താത്തത് കൊണ്ടാണ് വീണ്ടും ഈ പ്രശ്നം ആരംഭിച്ചിരിക്കുന്നത് നേരത്തെ വീടുകൾ രണ്ട് വീടുകൾ തകർന്നു രണ്ട് വീടുകൾ ഈ പ്രദേശത്ത് തകർന്നിരുന്നു ഇവിടെ ഇന്നലൊരു കെട്ടിടം മത്സ്യബന്ധന ഉപകരണങ്ങൾ വെക്കുന്ന കെട്ടിടം പൂർണ്ണമായും നശിച്ചു അപ്പൊ ഇത്രയും സാമ്പത്തിക നാശം ഉണ്ടായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് തന്നെയാണ് പറയുന്നത് ഇവിടെ പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമാവുകയാണ് കാരണം ഇവിടെ നേരത്തെ മഴ ശക്തമായ ഘട്ടത്തിൽ രണ്ട് വീടുകൾ പൂർണ്ണമായി തകർന്നിരുന്നു എന്നിട്ടും ആ നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം ജില്ലാ കളക്ടർ ഇന്ന് 10 മണിക്ക് ഇവിടെ എത്തുമെന്നും ഇവിടെ ഇവരോട് ചർച്ച ചെയ്യാമെന്നും അറിയിച്ചിരുന്നു എന്നാൽ ജില്ലാ കളക്ടർ ഇതുവരെ എത്തിയിട്ടില്ല അതുകൊണ്ടാണ് വീണ്ടും ഈ സംസ്ഥാന പാത മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉപരോധിക്കുന്ന സാഹചര്യമുള്ളത് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ് ഇന്നലെ ഇവർ ഇത്തരത്തിൽ റോഡ് ഉപരോധിച്ചിരുന്നു ആ ഘട്ടത്തിൽ പോലീസ് ഉൾപ്പെടെ ഇടപെട്ടായിരുന്നു അത് പരിഹരിച്ചത് എന്നാൽ ഈ ഘട്ടത്തിൽ അവർ പിരിഞ്ഞു പോകാൻ ഇതുവരെ തയ്യാറാകുന്നില്ല പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടും പിരിഞ്ഞു പോകില്ല ജില്ലാ കളക്ടർ നേരിട്ട് വന്ന് വിഷയത്തിൽ ചർച്ച ചെയ്യണം പരിഹരിക്കണമെന്നാണ് പറയുന്നത് ഇന്നലെയും ഇവിടെ ഒരു കടൽക്ഷോഭ രൂക്ഷമായ കടൽക്ഷോഭത്തെ തുടർന്ന് ഒരു കെട്ടിടം തകർന്ന് വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു പോലീസ് ഉൾപ്പെടെ കാഞ്ഞങ്ങാടുന്നുള്ള പോലീസ് ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാൽ അത് ഇവർ ഇവിടുന്ന് ഈ ഉപരോധം അവസാനിപ്പിക്കാൻ എന്തായാലും തയ്യാറാകുന്നില്ല റോഡിൽ ടയറുകൾ ഉൾപ്പെടെ മറ്റ് തടസ്സം വരുത്തിക്കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം പുരോഗമിക്കുന്നത് ഒരു കാരണവശാലും ജില്ലാ കളക്ടർ എത്തി നേരിട്ട് ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ വിഷയം പരിഹരിക്കുന്ന വേണ്ടി നടപടി സ്വീകരിക്കാതെ ഈ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നതാണ് ഇവർ പറയുന്നത് പോലീസ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട് എന്നാൽ അവർ പിരിഞ്ഞു പോകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഇവിടെ കടൽക്ഷോഭം രൂക്ഷം ആണ് തന്നെ പറയേണ്ടി വരും നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇവിടെ ഈ റോഡിനോടരികിൽ വരെ കടൽ എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ട് 60 കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുന്നതാണ് നേരത്തെ തന്നെ ഇവിടുത്തെ 5 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു കൂടുതൽ രൂക്ഷമായ കടൽക്ഷോഭം എത്തിയാൽ വീടുകൾ തകരുന്ന സാഹചര്യം ഉണ്ടാകും എന്നതാണ് ഇവർ പറയുന്നത് ശരി അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത് കാസർഗോഡ് തൃക്കണ്ണാട് വീണ്ടും മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നു സംസ്ഥാന പാത ഉപരോധിച്ചാണ് പ്രതിഷേധം കടൽക്ഷോഭം രൂക്ഷമായിട്ടും നടപടി എടുക്കുന്നില്ല അധികൃതർ എന്ന പരാതിയുമായാണ് അവർ സംസ്ഥാന പാത ഉപരോധിച്ച് പ്രതിഷേധം തുടരുന്നത്.